കാലം പിന്നെയും കഴിഞ്ഞു. കഥകൾ നിറഞ്ഞ മാസം 4 പോയി. നഭസിൽ കാറൊഴിയാറായി. പാലപൂത്തു പരിമളം ചുമന്നു ശുദ്ധമാം പുലർകാലവായു. കുളിർത്തെങ്ങും ചരിക്കയായി. അഴകോടൻ നഗരത്തിൽ തെക്കുകിഴക്കതുവഴിയൊഴുകും യമുന തൻ്റെ പുളിനം കൺമു. ഇളമഞ്ഞ വെയിൽ തട്ടി നിറം മാറി നീലവിണ്ണിൽ വിളങ്ങുന്ന വെൺമുകിലിൻ നിരകണക്കെ. ജനരഹിതമാം മേലേക്കരയിലങ്ങു കരുമ്പനയും പാറയും പുറ്റും പാഴ്ചെടികളും വെളിയിടങ്ങളും വായിക്കും സ്ഥലം കാണാം. ശൂന്യതയ്ക്കു കളിപ്പാനൊരുക്കിയിട്ട കളം കണക്കെ. നെടിയ ശാഖകൾ വിണ്ണിൽ നിവർന്നു മുട്ടി. ഇലയും വിടവങ്ങളും ചുരുങ്ങി വികൃതമായി. നടുവിലങ്ങു നിൽക്കുന്നു വലിയൊരശ്വത്ഥം. മൂത്തു തടികൾ തെഞ്ഞും തൊലികൾ പൊതിഞ്ഞു വീർത്തും. ചടുലതലങ്ങളിലും ശൃംഗഭാഗത്തിലും വെയിൽ തടവിച്ചു വന്നു കാറ്റിലിളകി മെല്ലെ. തടിയനരയാലതു തലയിൽ തീകാളും നെടും ചുടലഭൂതം കണക്കെ ചലിച്ചു നിൽപ്പൂ. അടിയിലതിൻ ചുവട്ടിൽ അധികം പഴക്കമായി കല്ലുടഞ്ഞും പൊളിഞ്ഞുമുണ്ടോരാൽത്തറ ചുറ്റും. ഇടുങ്ങിയ മാളങ്ങളിൽ ഇഴഞ്ഞേറും പാമ്പുകൾ പോൽ വിടവുതോറും പിണഞ്ഞ വേടുകളോടും. പറന്നടിഞ്ഞരയാലിൻ പഴുത്ത പത്രങ്ങൾ ഒട്ടുനിറമങ്ങി നിലം പറ്റിക്കിടപ്പൂ നീളെ. ഉറുമ്പിഴയ്ക്കുമരിയും ഉണങ്ങിയ പൂവും ദർഭമുറിത്തുമ്പും മറ്റും ചേർന്നു ചിതറിച്ചിന്നി. അകലത്തൊരു മൂലയിൽ കെടുന്ന കനലിൽ നിന്നു പുകവല്ലി പൊങ്ങിക്കാറ്റിൽ പടർന്നേറുന്നു. ചികഞ്ഞെടുത്തെന്തോ ചില ദിക്കിൽ നിന്നു ശാപ്പിടുന്നു. പകലെന്നോർക്കാതെ കൂറ്റൻ കുറുനരികൾ. കുറിയോരങ്കുശം പോലെ കൂർത്തുവളഞ്ഞുള്ള കൊക്കു നിറയെ കൊത്തി വലിച്ചും നഖമുന്നിയും. ഇരയെടുക്കുന്നു പെരുങ്കഴുകുകൾ ചില ദിക്കിൽ. പരിഭ്രമിയാതിരുന്നു ഭയങ്കരങ്ങൾ. ഉടഞ്ഞ ശംഖുപോലെയും ഉരിച്ചു മുറിച്ച വാഴത്തട പോലെയും തിളങ്ങും അസ്ഥിഖണ്ഡങ്ങൾ അവയവശിഷ്ടങ്ങളായി അടിഞ്ഞു കിടക്കുന്നുണ്ടൊട്ടവിടവിടെ മറഞ്ഞും മറയാതെയും. അരയാൽ തറ വരെയും വടക്കു നിന്നെത്തുന്ന കാൽപ്പെരുമാറ്റം കുറഞ്ഞ പാഴ്നടക്കാവിൻ്റെ പരിസരങ്ങളിൽ ഭസ്മപാത്തികൾ കാണുന്നു. ചുറ്റും കരക്കൊള്ളിയും കരിഞ്ഞ കട്ടയുമായി. ഉടലെടുത്ത നരന്മാർക്കൊന്നുപോലേവർക്കും ഭോജ്യമിടരറ്റു പിതൃപൈതാമഹ സംപ്രാപ്തം. ഇടമിതിഹലോകത്തിൻ പരമാവധിയാണൊരു ചുടുകാടാണതു ചൊല്ലാതറിയാമല്ലോ. ഇടമിതിഹലോകത്തിൻ പരമാവധിയാണൊരു ചുടുകാടാണതു ചൊല്ലാതറിയാമല്ലോ.